Hello and welcome back to the channel. So I have one request to do the vlog in Malayalam. So I'll try to continue with Malayalam today in this whole vlog. So are you ready, Abba? This vlog നമുക്ക് മലയാളത്തിൽ ചെയ്യണം. Full vlog. Are you ready for it? Okay. നീ ready ആണോ? Okay, let's do this. After reaching home from the long and tired trip, in between I just forgot that I'm a lifestyle vlogger also. So yeah, I was actually shooting in Malayalam this vlog. I'll be continuing this vlog in Malayalam fully. So पता नहीं आप लोग घर में नॉर्मली तो मलयालम बात करते हैं, പക്ഷെ जब व्लॉगिंग का बात आ रहा है क्यों मेरे को हंसी आ रहा है पता नहीं. അപ്പോൾ നമ്മൾ ഇന്നലെ ജസ്റ്റ് ജിമ്മിന് പുറത്തിറങ്ങിയപ്പോൾ ഷൂട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ആൻഡ് ഐ എം സോറി, ഒരു അപ്ഡേറ്റ് ഉണ്ട് വീട്ടിൽ. സോ നമ്മളുടെ വാർഡ്രോബിൽ നമ്മൾ ഇച്ചിരി ഒരു ചേഞ്ചസ് ചെയ്യാൻ പോവാ. ദാറ്റ്സ് വൈ മൈ ക്ലോത്ത്സ് ആർ ഹിയർ. ഇങ്ങനത്തെ ഓർഗനൈസർ ഞാൻ ഇനിയും കൂടെ മേടിച്ചു. ലൈക്ക് ഇച്ചിരി കൺജസ്റ്റഡ് ആവുമായിരുന്നു ഓൾ ഓവർ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ലൈക്ക് ദിസ് ഹാങ്ങിങ് കമ്പി അല്ലേ, അപ്പോൾ വി ആർ പ്ലാനിങ് ഓൾസോ ടു പുട്ട് ഇൻ ദ ഡൗൺ സെക്ഷൻ ഓൾസോ. നമുക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് പെട്ടെന്ന് ഡൈസിൻ്റെ തുണികൾ എടുക്കാൻ പറ്റും. ഇന്ന് ഈവനിങ് കാർപ്പൻറ്റർ വരും ഒരു 5 o'clock. അപ്പോൾ ഈ അപ്ഡേറ്റും ശരിയാവും. നമ്മൾ ഓൾറെഡി ഈ പൈപ്സ് എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി നീറ്റായിട്ട് കാണുക ഐ ഫെൽറ്റ്. സോ ഞാനിങ്ങനെ ഇച്ചിരി മടക്കി ഇങ്ങനെ വെക്കാന്ന് തീരുമാനിച്ചു. ഇറ്റ്സ് എ ലിറ്റിൽ ഹെവിയർ ടാസ്ക്. ഐ ക്യാൻ ഡു ഇറ്റ്. സ്റ്റിച്ച് ചെയ്യുന്ന ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈസ് ഡൂയിങ് ഹിസ് വർക്ക്. തുണി അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. The work is done. ഇത് ഇച്ചിരി ഹെവി ആയിട്ട് ലൈക്ക് ഇറ്റ് വാസ് കമ്മിങ് ഡൗൺ ദ റോപ്പ്. तो हम लोगों ने നമ്മൾ ഇതൊരു സപ്പോർട്ട് കൊടുത്തിരിക്കുക ഇതിൻ്റെ സെൻറ്ററിൽ. ദ സെയിം തിങ്സ് കംസ് ഹിയർ ഓൾസോ. വൺ മോർ ടൈം ഞാൻ ഈ വാർഡ്രോബ് സെറ്റ് ചെയ്യാൻ പോവാ. സോ ഞാൻ സെറ്റ് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കാണും. സോ അവിടെ വരെ എൻ്റെ കൈ എത്തത്തില്ല. അപ്പോൾ ഡൈസ് ഇച്ചിരി ഹെൽപ്പ് ചെയ്യുക. ലൈക്ക് എനിക്ക് അറിയുന്നില്ല. അപ്പൊ ലൈക്ക് നമ്മളെ നോർമലി വീട്ടിൽ മലയാളം സംസാരിക്കല്ലേ, പക്ഷെ ക്യാമറയിൽ നോക്കി ഞാൻ സംസാരിക്കുമ്പോ എനിക്ക് ചിരി വരും. ഫിൽറ്റർ ഇട്ട് സംസാരിക്ക. ഇത് സ്റ്റേബിൾ ആയിട്ട് അത് ഇറ്റ്സ് ലൈക്ക് മതി. നെക്സ്റ്റ് 10 years old pants ആയന്റെ. എന്താ 30 years old ആ. 30 years. നീ ഫുൾ 30 years ആയിട്ടില്ല. അപ്പോൾ നീ 10 years ന്റെ ഇട്ടോണ്ടിരിക്കണേ. ഞാൻ 8 years ന്റെ ആണോ? എന്ത് 10 years അതേ പാന്റ് ഫിറ്റ് ആവണം. അതാ എന്റെ. പിന്നെന്തല്ലോ നീ എല്ലാം തിന്നുവല്ലേ എന്റെ. ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഓയ് എന്റെ ഞാൻ എവിടെ ഇടും? ഇതെല്ലാം കാലി കിടക്കുവാ. ഇല്ല എനിക്ക് ഡ്രസ് ഉണ്ട് ഇടാൻ. You just see your things. നിന്റെ കാര്യം ആയാ മതി. ഇവിടെ വല്ലവർ ജീവിക്കണ്ട. കഴിഞ്ഞു. ബാക്കി കേൾക്കണം നമുക്ക്. ഇതെല്ലാം ബോക്സ് എല്ലാം കഴിഞ്ഞാ ഉണ്ട്. ഇപ്പൊ എണ്ണം കാലിയായിട്ടുണ്ട്. എന്റെ കുറേ ഉണ്ടാവണം. ബാക്കി കുറേ ഉണ്ടാവണം. 1 2 3 4 5 6 7 8. ഇവിടെ എനിക്ക് 2. എനിക്ക് 2 3 4. നിനക്ക് ഇനി എന്താ ഉള്ള വെക്കാൻ? ഇനി കുറേ ഉണ്ട്. എന്താ ഉള്ള നിലവില്? നീ കൈകൊള്ള ബാക്കി സജാ. പിന്നെ ഞാൻ ഹിന്ദി സ്റ്റാർട്ടേ. എല്ലാ ഡ്രസ് ഒതുക്കി കഴിഞ്ഞിട്ടും കഴിയുന്നില്ല. ദാറ്റ് ഈസ് യുവർ ഷോർട്സ്, വീട്ടി പുട്ടിങ് ഷോർട്സ്. मैं घर जा रही हूँ 26 को. നെക്സ്റ്റ് മന്ത് 12 വാപ്പസ് ഞാൻ വീട്ടിൽ പോവാ. ഈ മന്ത് 26. നെക്സ്റ്റ് മന്ത് ഞാൻ 12 കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കാണാം ഇത് ഈ വാർഡ്രോബ് ഇങ്ങനെ തന്നെ കാണുമെന്ന്. നമുക്കിത് കൊണ്ടുപോയി ഹാങ്കർ. ബാ. സോ നമ്മൾ ടക്കിന് റെഡിയായി. അപ്പോൾ ഐക്യ അടുത്തുണ്ടപ്പോൾ എന്തിനാ വല്ലവരുടെ കടയിൽ പോകണ്ടേ, റൈറ്റ്? സോ നമുക്ക് ഇനി കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു ഫ്രം ഐക്യ. അപ്പം നമ്മൾ തീരുമാനിച്ചു ലൈക്ക് ഡയറക്ട്ലി ഗോ ടു ദ ഐക്യ ആൻഡ് അവിടെ നിന്ന് തന്നെ ഹാങ്കർ മേടിക്കാൻ പോവാം.
തിരക്കുള്ള കാരണം ഇതുവരെ നമുക്ക് ഐക്യയിൽ ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചാൻസ് ഖാലി കിട്ടിയ ഫുൾ ഐക്യ. നമ്മൾ ആദ്യം ഇവിടെ ഫുഡ് ട്രൈ ചെയ്യാൻ പോവാം, ദെൻ വിൽ ഗോ ടു ദ ഷോപ്പിംഗ്. അപ്പോൾ ഐ ഷോ യു സംതിങ് ഡിഫറെൻറ്റ് ഹിയർ ടു ബൈ ഫുഡ് വെരി ഡിഫറെൻറ്റ് വേ. You want any cold beverage? Yeah, I want coffee. Glasses are only for Cold beverage, okay. This glass. You want coffee? Yes. For me also one hot. One take. Oh, I love this cake. Take if you want. One water bottle. ഇത് വേണോ ഡൗൺ വൺ വേണോ? Take the chocolate. Keep down. Can you please help me to hold this? No, I will be not reaching there. One biryani. You'll be eating this? Oh, okay. പറഞ്ഞു പോയാ? അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് എടുത്തു. And next what we have to do is go to this payment counter, and they will check all the food, and according to that they will add the price and give you the bill. As per our requirement, we can heat the food how much we want, and they have provided the oven very separately in the dining section. അപ്പോൾ ഇപ്പം നമ്മൾ empty table search ചെയ്യാൻ പോവാം. അങ്ങോട്ട് പോവാം. And very beautiful part of this IKEA is after having your food, you have to deliver this plate over this section. It will go automatically to the wash machine. അപ്പോൾ നമ്മളുടെ ഫുഡ് കഴിഞ്ഞു. അപ്പോൾ let's continue shopping. I'm looking out for something else. There is 3 things yellow. If you noticed, please let me know in the comments below. 3,300. Keep it back, please. I don't want. Oh, we have some more here also. ഇവിടെ ഉണ്ട് പപ്പ. Look at this. Huh? സോ എൻ്റെ മെസ് ഇച്ച് ഇഗ്നോർ ചെയ്യാം. സോ ഞാൻ ജസ്റ്റ് വിചാരിച്ചു നമ്മൾ എന്തൊക്കെ ഷോപ്പിംഗ് ചെയ്ത് അയക്കാന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. സോ ഇതൊരു ടൈപ്പ് ഓഫ് ഹാങ്കറാ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദിസ് ഇസ് സ്പെഷ്യലി ഫോർ ലേഡീസ്. നമുക്ക് ഇങ്ങനെ ലൈക്ക് സ്റ്റോൾ ദുപ്പട്ടാസ് എല്ലാം ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ ഇത് ഒരു ഹാങ്ങിങ് പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അലോങ് വിത്ത് ദിസ് വി ഹാവ് ദിസ് റോപ്പ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് ഹാങ് ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഈ ക്രീപ്പേഴ്സ്. ആൻഡ് ദിസ് ഐ വാസ് ഗെറ്റിംഗ് ഫോർ 173 ബോക്സസ്. അപ്പം ഞാൻ ബമ്പർ ലോട്ടറിയിൽ മേടിച്ചു. ഇതൊരു ലോങ് ക്രീപ്പേഴ്സാ, ഓൾ പ്ലാസ്റ്റിക്കാ. അപ്പോൾ ഇത് നമ്മളുടെ മിററിൽ ഇടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. But I want the blinking light along with this. ഞാൻ 2 എണ്ണം മേടിച്ചു. For one I have paid 800 for one കത്തി. So okay, I bought 2. ഇത് സ്പ്രേ ബോട്ടിൽ മേടിച്ചു. This costed us around 200. ഇതൊരു ഡസ്റ്റ്ബിനാ. ഇതിൽ നമുക്ക് കവർ ഇട്ടിട്ട് യൂസ് ചെയ്യാം. And 1 cup. And one more useful thing I got. ഇത് ഒരു ലൈക്ക് നമ്മളുടെ ബ്ലാക്ക് തുണികളിൽ ഇങ്ങനെ ഡേർട്സ് പെട്ടെന്ന് കാണത്തില്ല, ലൈക്ക് ബ്ലാക്ക് ജീൻസിൽ മോസ്റ്റ്ലി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്താൽ അത് റബ്ബായിട്ട് പുറത്ത് വരും. മെയിൻലി നമ്മൾ ഹാങ്കർ മേടിക്കാൻ പോയായിരുന്നു. എന്നിട്ട് ഹാങ്കർ കിട്ടി. നമ്മൾ ഓൾമോസ്റ്റ് അറേഞ്ചും ചെയ്ത് കഴിഞ്ഞു വാർഡ്രോബ്. ഐ ഷോ യു ഗൈസ്. ഇതൊരു ബോക്സ് ഇച്ചിരി ചീപ്പിൽ കിട്ടുമായിരുന്നു. എനിക്കറിയത്തില്ല ഞാൻ ഇത് എന്തിനു വേണ്ടി യൂസ് ചെയ്യും, ബട്ട് ഐ ഗോട്ട് ഇറ്റ്. സോ ദാറ്റ് ഓൾറെഡി സ്പ്രേ അടിക്കുക. ഇച്ചിരി ഒരു കോക്രോച്ച് ശല്യം ഉണ്ട് കോർണേഴ്സിൽ. അപ്പോൾ ദിസ് ഈസ് ഹൗ മൈ ന്യൂ വാർഡ്രോബ് ലുക്ക്. ഡൗൺ ഇങ്ങനെ വെരി ഈസി ആക്സസിബിൾ പാൻസ് ഫോർ ഡയസ്.
So good life guys you have. So helpful wife you got to do all of this thing for you. Very lucky you are, you know. Thank you. Look at me and say no. Thank you. ഈ ക്രീപ്പേഴ്സ് നമ്മൾ ഈ മിററിൻ്റെ മേലെ ഇടാൻ പ്ലാൻ ചെയ്യായിരുന്നു. ഇതും ഇന്നാണ് നമ്മൾ ആക്ച്വലി ഫിക്സ് ചെയ്ത്. ഇറ്റ് വാസ് നോട്ട് ഫിക്സ്ഡ് ബിഫോർ. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. വാവ്. Shall I tell you something? We'll put in one side only. That will look more nice, you know. Side, only one side. അവിടെ ഇരുന്നോട്ടെ. Notch there. Yes. Or else no. From here we'll take down. Halfway. Wow. Now it's looking so beautiful. Let me switch on the light also. Wow. So ജോലി ചെയ്തിട്ട് നമ്മൾ ആയിരിക്കുക വെരി ടയർഡ്. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു ടീ ബ്രേക്ക് എടുത്തോളാം. അപ്പം നമ്മൾ ചായ കുടിക്കാൻ പോവാം. ബാ. Yeah, we bought this bonsai fake tree. Show. I forgot to show it. Damn good. Or else try to keep this side. Best. Yeah, it's Shadow nice. also. It's very nice. Oh, we are back home. And എൻ്റെ കയ്യിൽ ഉണ്ട് ഒരു ഗിഫ്റ്റ്. And you will be get to know in the coming vlogs. आरका आई गिफ्ट. My Hindi friends will be thinking what this girl is talking about. ये मलयालम में क्या बक रही है? So yes, I'm back home. I have lost lot of work to do. Still my work is not done. I just want to sleep. So freaking tired. ഇതുവരെ നമ്മൾ വാർഡ്രോബ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഫുള്ളി കഴിഞ്ഞിട്ടില്ല because there are so many clothes. So arrange ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. I'll continue tomorrow. So bye, good night. See you tomorrow. Hi, good morning guys. It's the next day and we are having our breakfast here. Oops, Malayalam. Sorry, I forgot. So it's the next day और अभी हम जा रहे हैं डाइस के दादी जी से मिलने. सॉरी मलयालम. അപ്പം നമ്മൾ പോവാ ഡൈസിന്റെ അമ്മച്ചീനോട് മീറ്റ് ചെയ്യാൻ. സോ ടുഡേ ഈസ് ഹർ ബർത്ത്ഡേ. എത്രാമത്തെ ബർത്ത്ഡേ? യു നോ എനിത്തിങ്? I'm not sure. ഓക്കെ, വി ആർ നോട്ട് ഷുവർ. അപ്പം നമ്മൾ അമ്മച്ചീനെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ പോവാ. സോ ലെറ്റ്സ് ഗോ. നീ എന്താ ക്യാമറ എല്ലാം പിടിച്ചിരിക്കുന്നത്? ഞാനിപ്പോ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. So this is our very beautiful grandmother. ഇത് ഡൈസിന്റെ ഡാഡിന്റെ മമ്മിയാ. So we are happy, she is happy and it's her birthday. Thank you. അപ്പൊ അതിന് വെച്ചത്. Hi. എന്റെ കൺമശീലം പോയി. ഇല്ല, ഇന്ന് ഞാൻ സിംഗിൾ ആയിട്ട് അപ്പൊ ഞാൻ ഇന്ന് ഇച്ചിരി ഷോപ്പിംഗും ചെയ്തു. പിന്നെ ഷോ യുവർ ഇയറിംഗ്സ് വരുന്നുണ്ടോ നമ്മള്? ബേബി കുറെ ദിവസമായിട്ട് നമ്മൾ ഇഗ്നോർ ചെയ്യാനോ? നിന്നെ സ്നേഹിക്കുന്നില്ലയോ? നിന്നെ സ്നേഹിച്ചില്ലടാ. അപ്പോൾ നമ്മൾ അമ്മേൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു വീട്ടിലേക്ക്.
Yes, I'm sitting here for showing you guys my some purchases. So yes, I want to share something from you guys. ചില സമയത്ത് അമ്മമ്മ നമ്മളുടെ വീഡിയോസ് കാണാറുണ്ടെന്ന്. So wishing you a very happy birthday, Amma. We love you so much. Like we are like always there for you. So once again, Amma, wishing you a very happy birthday to you. ഇത് ജസ്റ്റ് നമുക്ക് 40 rupees കിട്ടുമായിരുന്നു. അപ്പോൾ ഞാൻ കുറേ മേടിച്ചു. Like I bought this one. And here is one more. Then I have this. Then again I have this too. ഇതൊരെണ്ണം. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഇട്ട് നോക്കാമല്ലേ. How it's looking. It's looking good. ഇതിൽ ഞാൻ ഇനി ഒരെണ്ണം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഡൈസിന് ഇട്ട് നോക്കി. This earring. It's looking very good on you, Appa. What do you think? നല്ലല്ലേ? Nice അല്ലേ? Yeah, മച്ചി. ಬೇಡಪ್ಪ ಬೇಡ. ഇടപ്പാ. So hopefully I try to cover up this vlog in fully in Malayalam, but somewhere I was talking in Hindi. Somewhere I was talking in English also. So yes, hope Satyapriya liked it. So it was a request from her to make a vlog in Malayalam. So she is one of a big supporter of my channel, and she's just a great supporter. I say I have no words for her. Take this vlog as a thanksgiving to you, Satyapriya. Thank you so much, dear. So yes, I'm ending this vlog here. I will see you guys with the new upcoming vlogs. And yes, I'm going to Andaman on 26th this Monday. This upcoming Monday. So see you guys with my new upcoming vlogs. Land, like, share. Take care. Bye-bye.